this is your first time to the channel, consider subscribing, press the bell icon, and never miss an update. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വളരെ എല്ലാവരും ഭയങ്കര ഒരു ആകാംക്ഷയോടെ അറിയാനായിട്ട് കാത്തിരിക്കുന്ന ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ്. അതായത് നമ്മൾ കഴിഞ്ഞ ആഴ്ചയല്ല ഒരു രണ്ടാഴ്ച മുമ്പേ ഒരു ന്യൂസ് കേട്ടായിരുന്നു. അതായത് ഗവൺമെൻറ് എന്ന് ഉദ്ദേശിക്കുമ്പോൾ സെൻട്രൽ ഗവൺമെൻറിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അവർ ഒരു വെഹിക്കിൾ സ്ക്രാപ്പേജ് പോളിസി എന്ന് പറഞ്ഞ ഒരു പോളിസി കൊണ്ടുവന്നു. ആ പോളിസി കാരണം പഴയ വണ്ടികളൊക്കെ സ്ക്രാപ്പ് ചെയ്ത് പോവും. അപ്പം അത് ഒരു ഒക്ടോബർ 2-ാം തീയതി 1-ാം തീയതി ആ ഒരു സമയമാകുമ്പം ആ പോളിസി പുറത്തു വരുമെന്നാണ് പറഞ്ഞത്. ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ഞായറാഴ്ച നമ്മളുടെ ഡേറ്റ് എന്ന് പറയുന്നത് 4 ഒക്ടോബർ. അപ്പോൾ ഈ 4 ഒക്ടോബറിൽ ഇതുവരെ ഈ ഒരു പോളിസി ഇതുവരെ വന്നിട്ടില്ല. മാത്രമല്ല ഇതിനെ കുറിച്ച് ഒരുപാട് ദുർപ്രചരണം നമ്മളുടെ സോഷ്യൽ മീഡിയകളിൽ നടക്കുന്നുണ്ട്. പിന്നെ കുറേ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറേ സ്ക്രീൻഷോട്ട്സൊക്കെ ഷെയർ ചെയ്തു വാട്സാപ്പ് ഗ്രൂപ്പിൽ. അതായത് പ്രത്യേകിച്ച് തമിഴ്നാട്ടിൽ ഇപ്പം 2-സ്ട്രോക്ക് വണ്ടികളുടെ റീരജിസ്ട്രേഷൻ നടക്കുന്നില്ല. അപ്പോൾ അത് കാരണം ഇവരിപ്പം എന്തോ ഒരു കുറച്ച് കാലത്തേക്ക് ഒരു ബാൻ കൊണ്ടുവന്നേക്കാണ് പഴയ വണ്ടികൾ രജിസ്റ്റർ ചെയ്യാൻ, കാരണം ഈ ഒരു സ്ക്രാപ്പേജ് പോളിസി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ആ പ്രചരണങ്ങൾ നടക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമാണ്. കാരണം എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളുടെ ഒരു വണ്ടി വാങ്ങാൻ പോവുകയാണെങ്കിൽ അല്ലെ വിൽക്കാൻ പോവുകയാണെങ്കിൽ ഈ ഒരു ന്യൂസ് എന്ന് പറയുന്നത് നമുക്ക് ഒരു നമ്മുടെ വണ്ടി വാങ്ങുന്ന ആ വിലയിലും അല്ലെ വിൽക്കാൻ പോകുന്ന ആ വിലയിലും ഒരുപാട് എന്ത് പറയട്ടെ ഇൻഫ്ലുവൻസ് ഉള്ള ഒരു ന്യൂസാണ്. അതായത് കുറേ ആൾക്കാരെന്ന് വെച്ചാൽ നമ്മൾ വണ്ടി കൊടുക്കാൻ പോകുമ്പോഴത്തേക്ക് ഇതിന് മറ്റേ സ്ക്രാപ്പ് വിലയ്ക്ക് തൂക്കി വയ്ക്കാൻ പറയും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ വെഹിക്കിൾ സ്ക്രാപ്പേജ് പോളിസി വരെ അപ്പോഴൊക്കെ നീയൊക്കെ കണ്ടോടാ, നിൻ്റെയൊക്കെ വണ്ടി ആ സമയത്ത് പിടിച്ച് സ്ക്രാപ്പ് ചെയ്യും എന്നുള്ള രീതിയിലൊക്കെ കുറേ അണ്ണന്മാർ സംസാരിക്കുന്നുണ്ട്. അപ്പം ഒന്നെന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ക്രിമികടിയാണ്, കുശുമ്പാണ്. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ആൾക്കാർ സംസാരിക്കുന്നത്. അപ്പം എന്തായാലും ഈ പോളിസിയെക്കുറിച്ച് ഞാൻ കുറേ റിസർച്ച് ചെയ്തു. അപ്പം ഈ ഒരു വീഡിയോ വരാൻ ഇത്രയും ദിവസം എടുത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഇതിനെക്കുറിച്ച് എനിക്ക് പറ്റുന്ന രീതിയിൽ നല്ലൊരു പഠനം നടത്തി. അപ്പം ഈ പോളിസിയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ചില വണ്ടികളുടെ പുതിയ വാങ്ങുന്ന വണ്ടികളുടെ ഫിറ്റ്നസ് 15 വർഷം തൊട്ട് കുറച്ച് 10 വർഷം ആക്കാൻ പോകുന്നു. പിന്നെ കമേഴ്ഷ്യൽ വെഹിക്കിൾസിൻ്റെ ഫിറ്റ്നസ് എല്ലാം 6 മാസമാകുമ്പോൾ റിന്യൂ ചെയ്യണം. അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പം ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് എന്തിനാണ് നമ്മളുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മളുടെ രാജ്യത്ത് ഇങ്ങനത്തെ ഒരു പോളിസിയുടെ ആവശ്യം? അപ്പോൾ ഗവൺമെൻറ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പോളിസി വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഈ വെഹിക്കിൾ മാനുഫാക്ചറേഴ്സിന് ഒരുപാട് ലാഭം ഉണ്ടാവും. അവന്മാരെന്ന് പറയുന്നത് ഇപ്പോൾ ഒരുപാട് നഷ്ടത്തിലാണ്, കമ്പനി പലതും പൂട്ടിപ്പോകുന്ന ഒരവസ്ഥയിലാണ്. അപ്പോൾ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഇത് ഈ ഒരു പോളിസി വന്നാൽ സോൾവ് ആവുമെന്നാണ് പറയുന്നത്. പിന്നെ നമ്മളുടെ നോട്ട് നിരോധനവും GST ഒക്കെ വന്നതുപോലെ ഈ ഒരു സാധനം ഭയങ്കര ഹിസ്റ്റോറിക് സിഗ്നിഫിക്കൻസ് ഉള്ള ഒരു പോളിസിയാണെന്നാണ് പറയുന്നത്. അപ്പം എന്തായാലും ഇത് എന്താണെന്നൊന്ന് അറിയണമെന്ന് എനിക്ക് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തു. അപ്പം ഗവൺമെൻറ് പറയുന്നതെന്ന് പറയുന്നത് UK US എന്ന് പറയുന്ന കൺട്രിയിലൊക്കെ ഇങ്ങനത്തെ ഒരു പോളിസി കൊണ്ടുവന്ന്, അതായത് അവർക്ക് പ്രത്യേകിച്ച് ഒരു ഈ പോളിസിയുടെ പേരെന്ന് പറയുന്ന ക്യാഷ് ഫോർ ക്ലങ്കേഴ്സ്ന്ന്. ഇപ്പോൾ ക്ലങ്കേഴ്സ്ന്ന് ഇംഗ്ലീഷിൽ പറയുന്നത് നമ്മളുടെ ഈ തല്ലിപ്പൊളി പാട്ട വണ്ടികളില്ലേ, അതിനെയാണ് ക്ലങ്കേഴ്സ് എന്ന് പറയുന്നത്. അപ്പം ആ വണ്ടികൾക്ക് പകരം പൈസ തരാം എന്നുള്ള രീതിയിൽ ഒരു പോളിസി അവർ കൊണ്ടുവന്നു. അപ്പോൾ ഇത് കൊണ്ടുവന്നപ്പോഴത്തേക്ക് അവർ പറയുന്നത് വെച്ചാൽ സെയിൽസ് ഇമ്പ്രൂവ് ആയി, വെഹിക്കിൾ മാനുഫാക്ചറേഴ്സ് കുറേ പേര് പ്രതിസന്ധിയിലായിരുന്നവരൊക്കെ അതിൽ നിന്ന് ഉയർന്നു വന്നു, അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ
ഈ പറഞ്ഞ കാര്യത്തിനെ കുറിച്ച് റിസർച്ച് ചെയ്തു. അപ്പോൾ ഞാൻ റിസർച്ച് ചെയ്തപ്പോഴത്തേക്ക് അതിനകത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ ഒരു സാധനം വരാനായിട്ട് രണ്ട് ഇമ്പോർട്ടൻറ്റ് ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു. അതായത് യു എസിലും യു കെയിലും ആൾക്കാർ വണ്ടികൾ വാങ്ങുന്നില്ലായിരുന്നു. അപ്പോൾ ഒന്നെന്ന് പറയുന്നത് വണ്ടികളുടെ വിലയായിരുന്നു. അപ്പോൾ അവരെന്ത് ചെയ്ത് ഈ വണ്ടികൾക്കെല്ലാം ഒരു സബ്സിഡി കൊടുത്തു ഗവൺമെൻറ് തന്നെ. അതായത് ഗവൺമെൻറ് പറഞ്ഞു വണ്ടിയുടെ ഇത്ര വില നിശ്ചയിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് ഇത്ര പൈസ ഗവൺമെൻറ് നിങ്ങൾക്ക് തരും. അപ്പം സേ ഫോർ എക്സാമ്പിൾ 100,000 രൂപയാണ് വണ്ടിയുടെ വില, ഗവൺമെൻറ് 20,000 രൂപ തരും. അപ്പോൾ വണ്ടി വാങ്ങുന്ന ആൾ 80,000 രൂപ അടച്ചാൽ മതി. അതുമാത്രമല്ല അതിനുപരി ഇപ്പം അവരവരൊരു പഴയ വണ്ടി കൊണ്ടുപോയി സ്ക്രാപ്പ് ചെയ്ത് അതിൻ്റെ ഒരു സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്ന് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും കുറേ കൂടെ പൈസ കുറഞ്ഞു കിട്ടും. അതാണ് പോളിസി. അപ്പം ഈ യു കെ യു എസിൻ്റെ ഏറ്റവും വലിയ ഡിസഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് അവിടെ ഈ പറയുന്ന പോലെ വണ്ടികൾ റീസൈക്കിൾ ചെയ്യുന്ന ഒരു പരിപാടിയില്ല. അതായത് കൂടുതലും ആൾക്കാർ അത് സ്ക്രാപ്പ് ചെയ്യും. സ്ക്രാപ്പ് ചെയ്യുമ്പോഴത്തേക്ക് അത് എടുത്തിട്ട് ചില ജങ്ക് യാർഡ്സ് അത് പാർട്സായിട്ട് വയ്ക്കും. പിന്നെ അല്ലെങ്കിൽ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ സ്ക്രാപ്പ് യാർഡ്സ് കാണും. അവിടെ കൊണ്ടുപോയി വണ്ടി കൊടുക്കുമ്പോൾ ഈ വണ്ടി എടുത്ത ഒരു മെഷീനിൽ കൂടെ കടത്തി വിടുമ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ക്യൂബിൻ്റെ രൂപത്തിൽ ഈ സ്റ്റീലിനെ മൊത്തം ഒടിച്ച് മടക്കി അങ്ങ് തരും. ടയേഴ്സൊക്കെ അവർ ആദ്യം ഇളക്കും. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഈ സാധനങ്ങൾ, ഈ ക്യൂബ് പരുവത്തിലാക്കുന്ന സാധനങ്ങൾ അവർ സ്വന്തം കൺട്രിയിലല്ല പിന്നെ ഒരുക്കുന്നത്. അതിനൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാർബൺ ഫുട് പ്രിൻ്റ് എന്ന് പറയുന്നത് ഒരു വലിയൊരു സംഭവമാണ്. ഇപ്പം ഞാൻ നിങ്ങളെ ഇങ്ങനത്തെ കുറേ ടെക്നിക്കൽ കാര്യങ്ങൾ പറഞ്ഞ് ബോറടിപ്പിക്കുകയല്ല, പക്ഷേ ഇത് നിങ്ങൾ അറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ യു എസും യു കെ എന്ന് ഈ മറ്റേ വണ്ടിയുടെ പാർട്സൊക്കെ ഒരുമാതിരി ക്യൂബ് പരുവത്തിലാക്കിയത് ഇന്ത്യ പോലത്തെ കൺട്രിയിൽ വന്നിട്ടാണ് പ്രോസസ്സ് ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഒരു മറ്റേ ഗ്ലോബൽ വാർമിംഗ് അതിനൊക്കെ കാർബൺ എമിഷൻ്റെ ഒരു ടാർഗറ്റുണ്ട്. ആ ടാർഗറ്റ് മീറ്റ് ചെയ്യാൻ വേണ്ടി ഇവർ എവരുടെ അടുത്ത് സ്വന്തം കൺട്രിയിൽ ചെയ്യുന്നതിന് പകരം വേറെ കൺട്രി കൊണ്ടുപോയി ചെയ്യും. അപ്പോൾ ഇവരുടെ കൺട്രി ഒരു കാർബൺ ന്യൂട്രലാവും അല്ലെങ്കിൽ ഓൾമോസ്റ്റ് നിയർ ന്യൂട്രലാവും. അപ്പോൾ അവിടുത്തെ പൊല്യൂഷൻ കുറയും. അപ്പോൾ ഇതെന്ന് പറയുന്ന ഒരു വികസിത കൺട്രിയുടെ ഒരു വികസിച്ചുകൊണ്ടിരിക്കുന്ന കൺട്രിയെ ചൂഷണം ചെയ്യുന്ന ഒരു രീതിയാണ്. അപ്പോൾ അത് അവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എല്ലാവർക്കും അറിയാം വാഹനങ്ങളുടെ സെയിൽസ് ഇന്ത്യയിൽ കുറഞ്ഞു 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 വരികയാണ്. അത് എന്തുകൊണ്ടാണ് കുറഞ്ഞു വരുന്നത്? അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആൾക്കാരും വാഹനം വാങ്ങാത്തതുകൊണ്ട് കുറഞ്ഞു വരിക എന്ന് പറയുന്നത് ഒരു മെയിനായിട്ടുള്ള ഒരു പ്രോബ്ലമാണ്. അതായത് പക്ഷെ അതിൻ്റെ റൂട്ട് കോസ് എന്ന് പറയുന്നത് ആൾക്കാർ എന്തുകൊണ്ട് വാഹനം വാങ്ങുന്നില്ല എന്നുള്ള കാര്യം ഗവൺമെൻറ്, അതായത് സെൻട്രൽ ഗവൺമെൻറ് മനസ്സിലാക്കാൻ കുറേ മണ്ടത്തരങ്ങൾ അവർക്ക് പറ്റിയെന്നുള്ള കാര്യം മാത്രം പറയാം. കാരണം ആൾക്കാർ എന്തുകൊണ്ടാണ് പുതിയ വാഹനങ്ങൾ വാങ്ങാത്തത്? ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്? അതോ ആൾക്കാർ പുതിയ വാഹനം വാങ്ങിച്ചു കഴിഞ്ഞാൽ ടാക്സ് അടയ്ക്കേണ്ടി വരുമെന്ന് പേടിച്ചിട്ടാണോ? അതോ ഈ പറയുന്ന പോലെ ആരെങ്കിലും അവരെ പുതിയ വാഹനങ്ങൾ വാങ്ങിച്ചു അതുകൊണ്ട് ആൾക്കാർ എന്നെ കണ്ടുപിടും എന്ന് പേടിച്ചിട്ടാണോ? അതൊന്നും ഒന്നുമല്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പുതിയ വാഹനം വാങ്ങാത്തത് എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ഇപ്പം ഒരു വാഹനം നമ്മൾ ഈ അടുത്ത കാലത്ത് നോക്കുകയാണെങ്കിൽ പെട്രോളിൻ്റെ ഡീസലിൻ്റെ വില അങ്ങ് കുത്തി ഉയർന്നു. ലോകത്ത് ചില സ്ഥലങ്ങളിൽ പെട്രോളും ഡീസലും, അതായത് പെട്രോളിയം പ്രോഡക്ട്സ്, ക്രൂഡ് ഓയില് വന്ന് എടുത്തോണ്ട് പോകാനായിട്ട് ആൾക്കാർക്ക് പൈസ കൊടുത്ത അവസ്ഥ വന്നിട്ടുണ്ട്. ആ സമയത്ത് വരെ നമ്മളുടെ നാട്ടിൽ പെട്രോളിനും ഡീസലിനും 80 രൂപയ്ക്ക് മേളിലായിരുന്നു വില. അപ്പം അതൊരു വലിയൊരു സംഭവമാണ്. അപ്പോൾ ആൾക്കാർ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനങ്ങൾ ഉപയോഗിക്കത്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, 2016 ഞാൻ എൻ്റെ ക്രൂസ് എടുത്തപ്പം ഞാൻ അതിൻ്റെ ഇൻഷുറൻസ് ചെയ്തത് അന്ന് 12,000 രൂപ കൊടുത്ത് കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് ആണ് എടുത്തത്. ഇന്നത്തെ ദിവസം 12,000 രൂപയ്ക്ക് തേർഡ് പാർട്ടി ഇൻഷുറൻസ് കിട്ടുള്ളൂ. ഈ കഴിഞ്ഞ 4 വർഷത്തിൽ ഇൻഷുറൻസിൻ്റെ പ്രീമിയം റേറ്റ്സ്, അതായത് തേർഡ് പാർട്ടി ഇൻഷുറൻസ് പ്രീമിയം റേറ്റ്സ് ഭയങ്കരമായിട്ട് അന്ന് കുത്തനെ ഉയർന്നു. അപ്പോൾ അതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മിനിമം ഒരു വണ്ടി നമ്മൾ കോംപ്രിഹെൻസീവ് ഇൻഷുറൻസ് എടുക്കുകയാണെങ്കിൽ അതിന് 2 കോമ്പണൻസ് ഉണ്ട്. ഒന്നെന്ന് പറയുന്നത് തേർഡ് പാർട്ടി കവറേജും രണ്ടാമത്തെന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ഓൺ കോംപ്രിഹെൻസീവായിട്ട് ഡാമേജ് എന്തെങ്കിലും ഉണ്ടായാൽ അതിൻ്റെ കവറേജ്. അപ്പം തേർഡ് പാർട്ടി കവറേജ് അങ്ങ് കുത്തനെ ഉയർന്നു കഴിഞ്ഞാൽ കോംപ്രിഹെൻസീവ് കവറേജും ഉയരും. അപ്പോൾ ആൾക്കാർക്ക് ഇൻഷുറൻസ് എടുക്കാനായിട്ട് ഇപ്പോൾ വലിയൊരു തലവേദനയാണ്. ഇപ്പോൾ എന്നെ പോലത്തെ ആൾക്ക്, വീട്ടിലൊരു 7-8 വണ്ടികളുള്ള ഒരാൾക്ക്,
കാർസല്ല, എനിക്ക് രണ്ട് കാറേ ഉള്ളൂ, പക്ഷെ കൂടുതലും ബൈക്സാണ്. എല്ലാം കൂടെ ഇൻഷുറൻസ് മാത്രം ഒരു വർഷത്തിൽ ഒരു 10,000-40,000 രൂപയാണ് വരുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്ന ഒരു വലിയ എമൗണ്ടാണ്. ഈ ഒരു എമൗണ്ട് സാധാരണക്കാരന് കൊടുക്കുന്നത് അതുകൊണ്ട് ഒരു ലാഭമില്ല, മനസ്സിലായില്ലേ? അപ്പോൾ അവർ നോക്കിയപ്പോഴത്തേക്ക് വണ്ടി വാങ്ങുന്നതിനെക്കാട്ടി ലാഭം ഊബർ അല്ലെ ഓലെ പോലത്തെ ഒരു ക്യാബ് സർവീസിൽ യാത്ര ചെയ്യുന്നതാണ്. മാത്രമല്ല നമുക്ക് ബാംഗ്ലൂർ പോലത്തെ സ്ഥലങ്ങളിൽ നമ്മൾ പോവുകയാണെങ്കിൽ വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ ഒരു എന്താ പറയട്ടെ ഒരു യുദ്ധത്തിൻ്റെ തുല്യമാണ്. കാരണം മണിക്കൂറുകൾ നമ്മൾ വണ്ടിക്കകത്ത് ഒരു സ്പോട്ട് ഇരിക്കും. പണ്ട് ഡൽഹിയിൽ എനിക്ക് എസ്റ്റീം ഉള്ളപ്പോഴത്തേക്ക് ഒരു ട്രാഫിക് ബ്ലോക്കിൽ പെട്ട് എൻ്റെ വണ്ടിയുടെ പെട്രോൾ തീർന്നു പോയിട്ടുണ്ട്. അത്ര മണിക്കൂറാണ് ഞാൻ ഒരു ട്രാഫിക് ബ്ലോക്കിൽ കിടന്നത്, വണ്ടി മൂവ് ചെയ്യുന്നില്ല, ഒറ്റ സ്പോട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ അതാണ് അവസ്ഥ. അപ്പോൾ ആൾക്കാർക്ക് എന്താ ഓല ഊബർ പോലത്തെ സാധനങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഇപ്പം ട്രാഫിക്കിൽ കിടക്കുകയാണെങ്കിൽ അവർ ഫ്രീ ആണ്, അവർ വണ്ടിയുടെ ബാക്കിൽ ഇരുന്ന് എന്തെങ്കിലും വർക്ക് ചെയ്യുമോ അല്ലെ മൊബൈലിൽ ഇരുന്ന് യൂട്യൂബ് കാണുമോ എന്ത് വേണമെങ്കിലും ചെയ്യാം അവർക്ക്. പക്ഷെ വണ്ടി ഓടിക്കേണ്ട തലവേദന അവർക്കില്ല. അപ്പോൾ അതൊരു വലിയ സംഭവമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വേറൊരു സംഭവം നടന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇപ്പോൾ ഈ ഇടയ്ക്ക് ഒരു പുതിയതായിട്ട് വന്നേക്കെന്ന് വെച്ചാൽ നമുക്ക് വണ്ടി സബ്സ്ക്രൈബ് ചെയ്യാം. അതായത് നമുക്ക് ഒരു മാസത്തേക്ക് ഒരു വണ്ടി വാടകയ്ക്ക് എടുക്കാം. അപ്പോൾ ഈ ഒരു മാസത്തേക്ക് ഈ വണ്ടി വാടകയ്ക്ക് എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെട്രോൾ എന്തായാലും നമ്മളുടെ വണ്ടിയിലും അടിക്കണം, ആ വണ്ടിയിലും അടിക്കണം. പക്ഷേ അതേസമയം നമ്മൾ അതിൻ്റെ ഇനീഷ്യൽ കോസ്റ്റ്, അതായത് ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കണ്ട, പിന്നെ ഇൻഷുറൻസ് കൊടുക്കണ്ട, അതിൻ്റെ മെയിൻ്റെനൻസ് കോസ്റ്റ് കൊടുക്കണ്ട, അതിനകത്ത് ഓയിൽ ചേഞ്ച് കൊടുക്കണ്ട, ഒന്നും കൊടുക്കണ്ട. നമ്മൾ വണ്ടി ഉപയോഗിക്കുന്നതിൻ്റെ കോസ്റ്റ് മാത്രം കൊടുത്താൽ മതി. അപ്പോൾ അതെന്ന് പറയുന്നത് ആൾക്കാർക്ക് വളരെ ലാഭമാണ്. ഇപ്പം ലോക്ക്ഡൗൺ സംഭവിച്ച സമയത്ത് എൻ്റെ വണ്ടി ഏകദേശം 4 മാസം ഓടാതെ കിടന്നു. ഇതേപോലെ ഒരു ആൾ വാടകയ്ക്കെടുത്ത വണ്ടിയാണെങ്കിൽ അയാൾക്ക് ലോക്ക്ഡൗൺ വരുന്നു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ വിളിച്ച് പറയാം, ഓക്കെ ശരി എൻ്റെ വണ്ടിയുടെ സബ്സ്ക്രിപ്ഷൻ ക്യാൻസൽ ചെയ്യും. അപ്പം 4 മാസത്തേക്ക് അയാൾക്ക് കാശ് കൊടുക്കണ്ട, പിന്നെ ആവശ്യമുള്ളപ്പം മാത്രമേ വണ്ടി എടുത്താൽ മതി, മനസ്സിലായില്ലേ? അപ്പം അങ്ങനത്തെ ഒരു സംഭവം, ഇതിനെ നമ്മൾ നമ്മളുടെ ടെക്നിക്കൽ ടേമിൽ പറയുമ്പോഴത്തേക്ക് ഡിസ്റപ്ഷൻ എന്നാണ് പറയുന്നത്. ഇപ്പം സേ ഫോർ എക്സാമ്പിൾ നമ്മളുടെ പണ്ട് BPO IT ഇൻഡസ്ട്രി ഇന്ത്യയിൽ വന്ന സമയത്ത് UK-യിലും US-ലും ഒരുപാട് ജോലി നഷ്ടപ്പെട്ടു. അപ്പോൾ അതെന്ന് പറയുന്ന ഒരു ഡിസ്റപ്ഷൻ ആയിരുന്നു. അതേപോലെ ഈ ഒരു സാധനം എന്ന് പറയുന്നത് ഓട്ടോ സെക്ടറിലെ ഒരു ഡിസ്ക്രിപ്ഷനാണ് ഈ സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ്. പക്ഷെ നമ്മൾ ആൾക്കാരെല്ലാവരും വിചാരിക്കും ഈ സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് വണ്ടി വാങ്ങിച്ചാൽ ഏതെങ്കിലും ഒരുത്തം വണ്ടി വാങ്ങുന്നുണ്ടല്ലോ, ഇപ്പോൾ ഈ സബ്സ്ക്രിപ്ഷൻ കൊടുക്കുന്ന കമ്പനീസ് വണ്ടി വാങ്ങുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഈ സബ്സ്ക്രിപ്ഷൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു സാധനത്തിന് നമ്മൾ തെറ്റായിട്ട് പറയുന്നത്? അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള അവസ്ഥ എന്ന് പറയുന്നത് ഈ സബ്സ്ക്രിപ്ഷന് കൊടുക്കുന്ന വണ്ടികൾ ഏറ്റവും ബേസ് മോഡൽ വണ്ടികളായിരിക്കും. അതുമാത്രമല്ല ഇവർ ബൾക്കായിട്ട് എടുക്കുന്നതുകൊണ്ട് ഇവർക്ക് സെല്ലേഴ്സിന് അല്ലെ കമ്പനീസിന് വളരെ ചെറിയ മാർജിനേ കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇവർ സെയിൽസ് ഒരുപാട് പ്രോഫിറ്റ് ഒരുപാട് റെഡ്യൂസ് ആവും. ഇപ്പം വേറൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അതെന്ന് പറയുന്നത് ഇതിനെക്കാട്ടി വലിയ പ്രശ്നമാണ്. അതായത് നമ്മളുടെ ഇന്ത്യയിൽ ടാക്സ് ടെററിസം എന്ന് പറയുന്ന ഒരു ടേമുണ്ട്. അതെന്ന് പറയുന്ന കൊള്ള ടാക്സ് എടുക്കുക എന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മുടെ ടൊയോട്ട ഫോർച്യൂണർ എന്ന് പറയുന്ന വണ്ടി ഏകദേശം 44 ലക്ഷം രൂപയാണ് ഓൺ റോഡ് കോസ്റ്റ്. അതിനകത്ത് ഏകദേശം 22 ലക്ഷം രൂപ ടാക്സ് മാത്രമാണ്, അതായത് റോഡ് ടാക്സ്, പിന്നെ സെസ്, ഈ സെസ്, ആ സെസ്, പിന്നെ അതിനകത്ത് എടുക്കുന്ന നമ്മൾ ആക്സസറീസ്, പിന്നെ ഇൻഷുറൻസ് അതിൻ്റെ അകത്തൊക്കെ ഉള്ള ടാക്സ്, പിന്നെ ഗവൺമെൻറ് വണ്ടിയുടെ പുറത്തിടുന്ന ടാക്സ്. അപ്പോൾ അതെല്ലാം വരുമ്പോഴത്തേക്ക് ഏകദേശം 22 ലക്ഷം രൂപയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും എമൗണ്ട് ടാക്സിന് പോകുമ്പോഴത്തേക്ക്, അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇന്ന് ഒരു MG Hector എടുക്കുന്നവൻ അല്ലെ ഒരു ക്രെറ്റ എടുക്കുന്നവൻ ടാക്സ് കുറവാണെങ്കിൽ ഫോർച്യൂണറേ എടുക്കുകയുള്ളൂ. അപ്പോൾ ആ വണ്ടി ഓട്ടോമാറ്റിക്കലി ആൾക്കാർക്ക് എടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇപ്പം ഷെവർലെ ഇന്ത്യയിൽ നിന്ന് പോയത് അത് കാരണമാണ്, ഈ ടാക്സ് ടെററിസം സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ടൊയോട്ട ഇപ്പോൾ പറഞ്ഞേക്കുന്നത് അത് അതിൻ്റെ എക്സ്പാൻഷൻ പ്ലാൻസ് നിർത്തി. ഫോർഡ് പോലത്തെ വലിയ കമ്പനീസ് അവരെ പ്രീമിയം പ്രോഡക്ട്സ് ഇന്ത്യയിലോട്ട് കൊണ്ടുവരുന്നില്ല, ചെറിയ ചെറിയ പ്രോഡക്ട്സ് മാത്രമേ കൊണ്ടുവരുന്നുള്ളൂ, ഫാസ്റ്റ് മൂവിങ് പ്രോഡക്ട്സ്. അതും അവരും ഏകദേശം കെട്ടിപ്പൂട്ടി, ഇപ്പം മഹീന്ദ്രയുടെ കൂടെ സർവീസ് ടൈപ്പ് ചെയ്തേക്കാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ ഒരുപാട് കമ്പനീസ് വളരെ പ്രതിസന്ധിയിലാണ്. അപ്പം ഇതൊക്കെ വന്നതെന്ന് പറയുന്നത് ജസ്റ്റ് ഈ മാനുഫാക്ചറേഴ്സിൻ്റെ കയ്യിൽ റോ മെറ്റീരിയൽ ഇല്ലാത്തതുകൊണ്ടല്ല. അപ്പം ഇനി
ഞാൻ ഇത്രയും കഥ പറഞ്ഞു. ഇനി നമുക്ക് തിരിച്ച് നമ്മുടെ മെയിൻ പോളിസിയുടെ അഡ്വാൻറ്റേജസിലോട്ട് വരാം. ഓക്കെ, അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് പോളിസിയുടെ മെയിനായിട്ട് ഒന്ന് ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള വെഹിക്കിൾസ് ആയിരിക്കും ഇനി റോഡിൽ ഓടാൻ പോകുന്നത്. അതായത് ഒരു കിലോ ഒരു ലിറ്ററിന് ഒരു കൂടുതൽ മൈലേജ് തരുന്ന വണ്ടികളായിരിക്കും ഇനി റോഡിൽ ഓടാൻ പോകുന്നത്. അല്ലാതെ ഈ മൈലേജ് കുറഞ്ഞ വണ്ടികളൊക്കെ പതുക്കെ ഫേസ് ഔട്ട് ചെയ്യും. അപ്പം അതൊരു കാര്യം. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാരണം സെയിൽസ് ഇൻക്രീസ് ആകും. കാരണം വണ്ടികൾ സ്ക്രാപ്പ് ചെയ്ത് പോകുന്നു, ആൾക്കാർക്ക് വണ്ടി വാങ്ങണം, പുതിയ വണ്ടി വാങ്ങും, അതുകൊണ്ട് സെയിൽസ് ഇൻക്രീസ് ആകും. പിന്നെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോബ്സ് ക്രിയേറ്റ് ആകുന്നു, അതായത് പുതിയ തൊഴിൽ അവസരങ്ങൾ വരും ഈ വണ്ടികളൊക്കെ പൊളിക്കുന്ന ആൾക്കാരുടെ രൂപത്തിൽ. പിന്നെ അത് കഴിഞ്ഞിട്ട് പൊല്യൂഷൻ ഒരുപാട് കുറയ്ക്കും. ഇതാണ് നമ്മളുടെ ടു സ്ട്രോക്കിൻ്റെ ആൾക്കാരുടെ അതിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്, പൊല്യൂഷൻ കുറയും എന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്തെന്ന് പറയുന്നത് ഈ വാഹനങ്ങളുടെ റോ മെറ്റീരിയൽസിൻ്റെ വില കുറയും. അപ്പോൾ അത് കാരണം കമ്പനീസിന് ചീപ്പർ ആയിട്ട് റോ മെറ്റീരിയൽ കിട്ടും. ആ റോ മെറ്റീരിയൽ വെച്ചിട്ട് അവർക്ക് ചീപ്പർ വണ്ടികൾ ഉണ്ടാകാം. പിന്നെ അത് കഴിഞ്ഞിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കാർബൺ എമിഷൻ അല്ലെ കാർബൺ ഫുട് പ്രിൻ്റ് ഇത് കാരണം കുറയും. പിന്നെ അത് കഴിഞ്ഞ് കോസ്റ്റ് സേവിങ്സ് കിട്ടും കൺസ്യൂമേഴ്സിന്. കാരണം വണ്ടികൾ സ്ക്രാപ്പ് ചെയ്യാൻ കൊടുക്കുമ്പോൾ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും, ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ഡിസ്കൗണ്ട് കിട്ടും എന്നാണ് പറയുന്നത്. ഇനി ഇപ്പോൾ ഞാൻ ഓരോന്നും ഓരോന്നായിട്ട് പറഞ്ഞുതരാം. ആദ്യം ഞാൻ പറഞ്ഞത് ഫ്യൂൽ എഫിഷ്യൻറ്റ് വണ്ടികൾ വരുമെന്ന്. ഇപ്പോൾ ഈ ഫ്യൂവൽ എഫിഷ്യൻറ്റ് വണ്ടികളാണ് ആൾക്കാർക്ക് ആവശ്യമെങ്കിൽ ഒരൊറ്റ മനുഷ്യനും RX അല്ലെ RD 350 അല്ലെ ഒരു ഷോഗൺ അല്ലെ പോട്ടെ ഒരു KB 100 വാങ്ങത്തില്ല. അവരെല്ലാവരും പോയി CD 100 അല്ലെ സ്പ്ലെൻഡർ വാങ്ങിയിരുന്നു. എന്തുകൊണ്ടാണ് ആൾക്കാർ ഈ പറയുന്ന ടു സ്ട്രോക്ക് വണ്ടികൾ വാങ്ങുന്നത്? കാരണം ഫ്യൂൽ എഫിഷ്യൻസി അല്ല മെയിൻ സംഭവം. പിന്നെ രണ്ടാമത്തെ കാര്യം ഫ്യൂൽ എഫിഷ്യൻസിയെ കുറിച്ച് പറയുന്നു. നമ്മളുടെ നാട്ടിൽ നമ്മൾ ഒരു 6 മാസം റോഡ് പൊട്ടിപ്പൊളിഞ്ഞാണ് ഇരിക്കുന്നത്. അതിൽ കൂടെ വാഹനം ഓടിപ്പോകുമ്പോഴത്തേക്ക് വാഹനത്തിന് വരുന്ന വേറെ ചിലവുകൾ, അതായത് സസ്പെൻഷൻ, പിന്നെ മണിക്കൂറുകൾ നമ്മൾ ബ്ലോക്കിൽ കിടക്കും, അപ്പോൾ കത്തിപ്പോകുന്ന ഈ ഇന്ധനം. അപ്പോൾ ഈ ഫ്യൂവൽ എഫിഷ്യൻറ്റ് വണ്ടികൾ വന്നിട്ട് ഓടേണ്ട ഈ റോഡുകളിലല്ലേ, അപ്പോൾ പിന്നെ എന്തോന്നാണ് അതിൽ ഗുണം വരുന്നത്? അപ്പോൾ അത് അടുത്ത പറയുന്ന വെഹിക്കിൾ സെയിൽസ്. വെഹിക്കിൾ സെയിൽസ് ഇൻക്രീസ് ആവുന്നതെന്ന് പറയുന്നത് പഴയ സാധനം നമ്മളുടെ ഇന്ന് പിടിച്ചു വരച്ച് അതുകൊണ്ട് നമ്മൾ പുതിയ സാധനം വാങ്ങാൻ പോവുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും ഫോൺ പെട്ടെന്ന് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. നാളെ അവർ പറഞ്ഞ് ഇനി 4G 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 താഴെയുള്ള ഫോൺസൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇനി ഫോൺ യൂസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ 5G ഫോൺസ് വാങ്ങണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഫോണിൻ്റെ വിൽപ്പന ഉടനെ അങ്ങ് കൂടുമോ? പഴയ ആൾക്കാർക്ക് അങ്ങനെ മാറാൻ പറ്റുമോ? പക്ഷേ അത് ആ ഒരു രീതിയിലാണ് ഇത് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അത്രയും വലിയൊരു മണ്ടത്തരമാണിത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഇത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ തൊഴിലവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്. എന്തോന്ന് തൊഴിലവസരങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നത്? നിങ്ങൾ ആരെങ്കിലും വണ്ടി പൊളിക്കുന്ന സ്ഥലത്ത് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം അവിടെ എന്തോ തൊഴിലവസരം. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് പണിയെടുക്കുകയാണെങ്കിൽ അവന് കിട്ടുന്നതെന്ന് പറയുന്നത് ഒരു ദിവസത്തെ കൂലിയാണ്, അല്ലാതെ അവനൊരു മാസത്തെ ശമ്പളമല്ല. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊല്യൂഷൻ ക്രിയേറ്റ് ചെയ്യുന്ന വണ്ടികളൊക്കെ പതുക്കെ റോഡിൽ നിന്ന് ഫേസ് ഔട്ടും. നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പൊല്യൂഷൻ ക്രിയേറ്റ് ചെയ്യുന്നത് ട്രാൻസ്പോർട്ട് വണ്ടികളാണ്. അപ്പോൾ അതൊക്കെ പുറത്തായിട്ട് എവിടെ പോകും? പിന്നെ അടുത്തൊരു സാധനം റോ മെറ്റീരിയൽ അവൈലബിളാണ്. ആൾക്കാർ മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട് ഇന്ത്യയെ പറ്റി. ഇന്ത്യയിൽ ഏറ്റവും വലിയ ഷിപ്പ് പൊളിക്കുന്ന സ്ഥലമുണ്ട്, ഗുജറാത്തിലാണ്. ഓക്കെ, അതിൻ്റെ ഞാൻ കുറച്ച് ഫോട്ടോസ് ഇപ്പം സ്ക്രീനിലിട്ട് തരാം. അതാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ഷിപ്പ് പൊളിക്കുന്ന സ്ഥലം. ആ ഒരു ഷിപ്പ് പൊളിക്കുമ്പോൾ 1000 വണ്ടികൾ പൊളിക്കുന്നതിൻ്റെ തുല്യമാണ്. അത്രയ്ക്കും മെറ്റീരിയൽ അതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഈ റോ മെറ്റീരിയലൊക്കെ എവിടെ പോയി? ആ സമയത്ത് ഈ മാനുഫാക്ചറേഴ്സിന് റോ മെറ്റീരിയൽ ഇല്ലേ? പിന്നെ രണ്ടാമത്തെ കാര്യം ഈ ഫോറിൻ കൺട്രീസിന്ന് ഞാൻ പറഞ്ഞ പോലെ ക്യൂബ് പരുവത്തിലാക്കി തരുന്ന സാധനം ഇവിടെ വന്നിട്ടാണ് പിന്നെ അത് തിരിച്ച് ഉരുക്കി അതിനെ വേറെ രൂപങ്ങളിലാക്കി മറ്റേ കൺസ്ട്രക്ഷൻ്റെ കമ്പി, പിന്നെ അത് കഴിഞ്ഞിട്ട് സോളിഡ് മെറ്റൽ ബ്ലോക്ക്സ്, ഷീറ്റ്, അങ്ങനെയൊക്കെ ഓരോ സാധനങ്ങളാക്കി ഇന്ത്യയാണ് കൊടുക്കുന്നത്. ഇന്ത്യയാണ് വേൾഡിലെ ഏറ്റവും വലിയ ഗോൾഡ് എക്സ്പോർട്ടർ, സ്റ്റീൽ എക്സ്പോർട്ടർ. അത് നമ്മളുടെ ട്രാൻസ്പോർട്ട് മിനിസ്റ്ററിന് അറിയത്തില്ല എന്ന് പറയുന്നത് ഒരിക്കലും സത്യമല്ല. അവർക്കിതെല്ലാം അറിയാം. പക്ഷേ ഇത് ഒരു വേറൊരു കൺകെട്ടാണ് നമുക്ക് ഇതിനു മുമ്പേ കാണിക്കുന്ന പോലത്തെ അത്. പിന്നെ അത് കഴിഞ്ഞിട്ട്
പറയുന്നതെന്ന് വെച്ചാൽ സ്ക്രാപ്പ് ചെയ്യുമ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഒരു സർട്ടിഫിക്കറ്റ് ഇട്ടോ, അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കാര്യം അറിയോ, ഒരു ലാൻസർ അല്ലെങ്കിൽ ഒരു അംബാസഡർ ആണ് കാറുകളിൽ ഏകദേശം ഏറ്റവും വെയിറ്റ് ഉള്ള സാധനം. പിന്നെ മാത്രമല്ല ഏറ്റവും കൂടുതൽ ഇരുമ്പ് ഉപയോഗിച്ചേക്കുന്ന അംബാസഡറിലാണ്. ഒരു അംബാസഡർ പൊളിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ തൂക്കി വെക്കുമ്പോൾ 10,000 രൂപയാണ് കിട്ടുന്നത്. ആ 10,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ആ 10,000 രൂപ എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആ തുരുമ്പായ കണ്ടീഷനിൽ ഒരു അംബാസഡർ നിങ്ങൾക്ക് ഇന്നത്തെ കാലത്ത് കിട്ടും. അതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ജങ്ക് യാർഡ് എന്ന് പറയുന്ന ഓർഗനൈസ് സെക്ടറല്ല, അൺഓർഗനൈസ് സെക്ടറാണ്. അപ്പോൾ ഈ അൺഓർഗനൈസ് സെക്ടറിൽ നിങ്ങൾക്ക് ഒരിക്കലും കറക്റ്റായിട്ടുള്ള സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ല. ഇപ്പം ഒരുത്തൻ പറയുന്നു ഞാൻ ഈ വണ്ടി ഇത്ര വാല്യൂവിന് വാങ്ങിച്ചു എന്ന് പറഞ്ഞ് ഒരു സർട്ടിഫിക്കറ്റ് തരുന്നു, അവന് വേറെ പല സ്ഥലത്തുനിന്നും സ്റ്റീൽ വരുന്നുണ്ട്. അപ്പോൾ അവിടെ തന്നെ ഒരു ബ്ലാക്ക് മണി ക്രിയേറ്റ് ആയി. അപ്പോൾ ഒരുത്തന് അവന് വേണമെങ്കിൽ ഒരു 25,000 അല്ലെ 30,000 രൂപയുടെ സർട്ടിഫിക്കറ്റ് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് സത്യം പറഞ്ഞാൽ ആദ്യം ഗവൺമെൻറ് ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ ഡിസഡ്വാൻറ്റേജ്, ഒന്നാമത്തെ കാര്യം, നിങ്ങൾ എവിടെങ്കിൽ ഒരു സയൻറ്റിഫിക്കലി വണ്ടി പൊളിക്കുന്ന ഒരു സ്ഥലം ഇന്ത്യയിൽ കണ്ടിട്ടുണ്ടോ? എല്ലാവരും ഈ പറയുന്ന പോലെ ഉളിയും ചുറ്റിയും വെച്ച് പിന്നെ അങ്ങനെ ഗ്യാസ് കട്ടർ വെച്ച് അങ്ങനെയൊക്കെയാണ് വണ്ടി പൊളിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റുക? പിന്നെ രണ്ടാമത്തെ കാര്യം, എല്ലാ വേറെ കൺട്രിയിൽ ഈ പറയുന്ന പോലെ UK-യിലെ US-ലെ ഈ പോളിസി സക്സസ്ഫുള്ളായി. അത് സക്സസ്ഫുള്ളായി എപ്പോഴാണ്? ആ സമയത്ത് ഓല ഊബർ പിന്നെ ഈ പറയുന്ന പോലെ മാസം ഇത്ര പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഒരു വണ്ടി കിട്ടും, അങ്ങനത്തെ അവസ്ഥയല്ലായിരുന്നു ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഗവൺമെൻറ് അവരുടെ ഫിസ്കൽ ടാർഗറ്റ് ചേസ് ചെയ്യാതെ ആൾക്കാർക്ക് ഡിസ്കൗണ്ട് കൊടുത്തു വണ്ടിയിൽ. അതായത് മാനുഫാക്ചറോട് പറഞ്ഞു, നമ്മൾ 100,000 രൂപയുടെ വണ്ടി നിങ്ങൾ വിൽക്കുകയാണെങ്കിൽ അതിനകത്ത് 20,000 രൂപ നമ്മളുടെ കയ്യിൽ നിന്നായിരിക്കും തരുന്നത്. ആ 20,000 രൂപ നിങ്ങൾ കൺസ്യൂമറിന് ഡിസ്കൗണ്ട് ആയിട്ട് കൊടുക്കും. അപ്പം അങ്ങനെയാണ് ഈ കൺട്രീസിലൊക്കെ ഇത് സക്സസ്ഫുൾ ആയത്. അല്ല, നമ്മൾ വിചാരിക്കുന്ന പോലെ ചുമ്മാ കുറേ വണ്ടികളെടുത്ത് സ്ക്രാപ്പ് ചെയ്തതെന്ന് പറഞ്ഞ് ഇത് സക്സസ്ഫുൾ ആവത്തില്ല. പിന്നെ വേറെ ഒരു കാര്യം വളരെ അധികം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, ഇപ്പം നിങ്ങൾ ജസ്റ്റ് ഒരു നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കി എന്ന് പറഞ്ഞിട്ട് വിശക്കാത്തവൻ്റെ വായിലോട്ട് ഇത് കുത്തിക്കേറ്റാൻ പറ്റില്ല. ഇപ്പം നല്ലൊരു പോളിസി നിങ്ങളുണ്ടാക്കി, അതുകൊണ്ട് ലോകമെല്ലാം മാറും എന്ന് വിചാരിച്ച് നിങ്ങൾ ആ പോളിസി കൊണ്ടുവരുന്നത് അതിനെക്കാട്ടി വലിയ മണ്ടത്തരമാണ്, പ്രത്യേകിച്ച് ഈ സമയത്ത്, ഈ കൊറോണ കാലത്ത്. എന്താ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, ആൾക്കാരിൽ പൈസയില്ല, മനസ്സിലായോ? ഞാൻ ഓലക്സിലൊക്കെ നോക്കുമ്പോഴത്തേക്ക് വളരെ ചെറിയ ചെറിയ സാധനങ്ങൾ, അതായത് സാധാരണഗതിയിൽ ആൾക്കാരെ എടുത്ത് കളയുന്ന സാധനങ്ങൾ ആൾക്കാർ വിൽക്കായിട്ടിട്ടുണ്ട്. കാരണം ആൾക്കാർ പൈസ ഇല്ല. നിങ്ങൾ റോഡിലോട്ട് ഇറങ്ങി നടന്ന് വണ്ടിയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഒരു 2 കിലോമീറ്റർ ചുറ്റളവിൽ എത്ര ആൾക്കാർ വണ്ടിയിൽ കൊണ്ടുവന്ന് ബിരിയാണി വിൽക്കുന്നു, എത്ര ആൾക്കാർ വീട്ടിൽ ഉള്ള കിട്ടുന്ന പച്ചക്കറികൾ റോഡിലിട്ട് വിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെ എന്ന് പറയുന്നത് വളരെ ഒരു ബുദ്ധിമുട്ടായ ഒരു സമയമാണ് ആൾക്കാരുടെ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ട്രാൻസ്പോർട്ട് ബസ്സിൽ എത്ര ട്രാൻസ്പോർട്ട് ബസ്സായി പോടുന്ന, പണ്ട് ഓടുന്ന 100 എണ്ണം ആണെങ്കിൽ പോടുന്ന ഒരു 10 എണ്ണം, ആ 10 എണ്ണത്തിൽ ആൾക്കാർ ഈ സാമൂഹ്യ അകലം പാലിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം, മിക്ക ഓഫീസും മിക്ക ജോലി സ്ഥാപനങ്ങളും തുറന്ന് പ്രവർത്തിച്ചു തുടങ്ങി. ഈ ആൾക്കാരൊക്കെ എങ്ങനെയാണ് യാത്ര ചെയ്യുന്നത് നിങ്ങൾക്കറിയോ? ആ യാത്ര പോലും മനസ്സിലാക്കാത്ത ഒരുമാതിരി മറ്റേ രീതിയിൽ കുറേ പോളിസി കൊണ്ടുവന്ന് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അത്? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതാണ് ഏറ്റവും വലിയൊരു കുഴപ്പം. ഇപ്പം സംഭവം, ഗവൺമെൻറ് ഇത് ശരിക്കും പ്ലാൻ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ ആൾക്കാർക്ക് വളരെയധികം നല്ല രീതിയിൽ ഇത് എക്സിക്യൂട്ട് ചെയ്യാം. ഇപ്പം തന്നെ നിങ്ങൾ റോട്ടിൽ പോകുമ്പോഴത്തേക്ക് ഒരുപാട് പുക ഉണ്ടാക്കുന്ന കുറേ ട്രാൻസ്പോർട്ട് ബസ്സുണ്ട്, പിന്നെ കുറേ മറ്റേ 4-സ്ട്രോക്ക് വണ്ടികളുണ്ട്. അതായത് എൻജിൻ ഓയിൽ കത്തുമ്പോഴാണ് അതിൽ നിന്ന് പുക വരുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ മലിനീകരണം നടത്തി പോകുന്ന വണ്ടികൾ നിങ്ങളെടുത്ത് സ്ക്രാപ്പ് ചെയ്ത് അവർക്ക് ഒരു സബ്സിഡി കൊടുക്കുക, ലോണിൻ്റെ റേറ്റ്സ് ഇൻട്രസ്റ്റ് കുറയ്ക്കുക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് സാധനങ്ങൾ വിറ്റുപോകും. ഇന്ത്യയിൽ ആർക്കാണ് പുതിയ വണ്ടി വാങ്ങാൻ ഇഷ്ടമില്ലാത്തത്? ഇപ്പം എനിക്ക് നാളെ പുതിയൊരു വണ്ടി വാങ്ങാനുള്ള ഒരു സാമ്പത്തിക ശേഷി ഉണ്ടെങ്കിൽ ഞാൻ നാളെ തന്നെ പോയി വാങ്ങും. ഇന്ന് രാത്രി എനിക്ക് പറ്റുമെങ്കിൽ അതിനെ ഞാൻ ബുക്ക് ചെയ്യും. അതാണ് നമ്മളെപ്പോലത്തെ വണ്ടിപ്രാന്തന്മാരുടെ ഏറ്റവും വലിയ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. അപ്പം ആദ്യം മനസ്സിലാക്കേണ്ടത് അതാണ്. പിന്നെ ഈ ഒരു സിമ്പിളായിട്ടുള്ള ഒരു കാര്യമുണ്ട്, ഈ ഫിസ്കൽ ടാർഗറ്റ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതായത് നമ്മളുടെ ഫുൾ വരവും ഫുൾ ചെലവും ഗവൺമെൻറ്റിൻ്റെ, അത് എപ്പോഴും ഏറ്റവും 0-ൻ്റെ ഏറ്റവും അടുത്തായിരിക്കണം. അതായത് വരവും ചെലവും തുല്യമായിരിക്കണം. എപ്പോഴും ചെലവ് എന്ന് പറയുന്നത് വരവിനെക്കാട്ടി കുറച്ച് കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ ഗവൺമെൻറ് ഓരോ സ്ഥലങ്ങളിൽ കടം വാങ്ങുന്നത്,
പിന്നെ ഓരോ ഏഷ്യൻ ഡെവലപ്മെൻറ്റ് ബാങ്ക് അവിടെ ഇവിടെയൊക്കെ പോയി ജപ്പാൻ കുടിവെള്ള പദ്ധതി അങ്ങനെയൊക്കെ ഓരോ സ്ഥലത്തു നിന്ന് കടം വാങ്ങുന്നത് അതുകൊണ്ടാണ്. കാരണം അവർക്ക് എപ്പോഴും ഈ ഒരു ഫിസ്കൽ ഡെഫിസിറ്റ് ഡെഫിസിറ്റ് എന്ന് പറയുന്നത് ആ ഒരു കുറവ് അതിനെ നികത്താൻ വേണ്ടിയാണ് അവർ ചെയ്യുന്നത്. ഈ ഒരു സമയം പ്രത്യേകിച്ച് കൊറോണ കാലം എന്ന് പറയുന്ന ഫിസ്കൽ ഡെഫിസിറ്റിന് പുറകെ ഓടാനുള്ള സമയമല്ല. ആൾക്കാർക്ക് എന്തെങ്കിലുമൊക്കെ നല്ലത് ചെയ്തു കൊടുക്കണം. പാവപ്പെട്ട ആൾക്കാർക്ക് യാത്ര സൗകര്യം ഉണ്ടാക്കാനായിട്ട് ഇപ്പോൾ ചിലപ്പോൾ അവർക്ക് ഒരു 10,000 രൂപയ്ക്ക് ഒരു വണ്ടി വാങ്ങാൻ പറ്റുവാണെങ്കിൽ ആ 10,000 രൂപയുടെ വണ്ടി അവർ റോഡിൽ ഉപയോഗിക്കാൻ സമ്മതിക്കണം. എനിക്ക് ഇപ്പോൾ എൻ്റെ ഒരു പേഴ്സണൽ കാര്യത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഈ ബൈക്സിന് എല്ലാത്തിനും ഫിറ്റ്നസ് ഇല്ലാതെ പോയി കഴിഞ്ഞാലും ഞാൻ ഈ വണ്ടികൾ എടുത്തുകൊണ്ട് റോട്ടിൽ ഇറങ്ങത്തില്ല. എനിക്ക് എൻ്റെ ബെഡ്റൂമിൽ കൊണ്ടുവന്ന അല്ലെങ്കിൽ എൻ്റെ ഡ്രോയിങ് റൂമിൽ എനിക്ക് ഈ ഓരോ വണ്ടികൾ എടുത്ത് വെച്ചാലും എനിക്ക് അത്രേ സന്തോഷമേ ഉള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് ഒന്നാമത്തെ കാര്യം, നമ്മളുടെ വീട്ടിൽ വന്നിട്ട് ആരും നമ്മളുടെ വണ്ടി എടുത്തുകൊണ്ട് പോയി സ്ക്രാപ്പ് ചെയ്യില്ല. ഫിറ്റ്നസ് ചിലപ്പം ഈ വണ്ടികളുടെ ക്യാൻസൽ ചെയ്യുമായിരിക്കും. അങ്ങനെ ഫിറ്റ്നസ് ക്യാൻസൽ ചെയ്യുകയാണെങ്കിൽ ഇപ്പം തന്നെ നമ്മളുടെ നാട്ടിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ അവസ്ഥ എന്ന് പറയുന്നത് ഒരുപാട് വണ്ടികൾ ഇൻഷുറൻസും പൊല്യൂഷനും ഇല്ലാതെ ഓടുന്നുണ്ട്. എന്ത് സംഭവിക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ ഒരുപാട് വണ്ടികൾ ഫിറ്റ്നസ് ഇല്ലാതെ ഓടി തുടങ്ങും. അങ്ങനെയാകുമ്പോൾ എന്ത് ചെയ്യും ആൾക്കാർ, എന്തെങ്കിലുമൊക്കെ ഒരു ആക്സിഡൻറ്റ് നടക്കുകയോ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഈ കൊണ്ടിടിച്ച ആൾക്കും ഒന്നും കിട്ടത്തില്ല, അതിൽ നിന്ന് ഇടി കൊണ്ട ആൾക്കും ഒന്നും കിട്ടത്തില്ല. അത് കാരണം ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ പോവാണ്. ഈ സാധനങ്ങളൊക്കെ ഗവൺമെൻറ്റിന് ഒരു റവന്യൂ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സാധനമായിരുന്നു ആൾക്കാർ ഫിറ്റ്നസ് എടുത്തേന്. പക്ഷേ ഈ രീതിയിൽ ഫിറ്റ്നസ് ഇങ്ങനെ മാറി എപ്പോഴും മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നവും. ഇപ്പോൾ കമേഴ്ഷ്യൽ വണ്ടിയുടെ കാര്യത്തിൽ തന്നെ ഒരു ടിപ്പർ ഓടിക്കുന്ന ആളുടെ അടുത്ത് ഒരു വർഷത്തെ അയാളുടെ അടുത്ത് വണ്ടി പണിയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അയാൾ അല്ലെ ഒരു ഓട്ടോ ഓടിക്കുന്ന ആൾ ഒരു വർഷം മൊത്തവും സ്വരൂപിച്ച് കൂട്ടി അയാൾ വണ്ടി പണിയാനായിട്ട് ഇത്ര പൈസ എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കും. അതേസമയം പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇനി ഈ വണ്ടിയുടെ ഫിറ്റ്നസ് 6 മാസം മുമ്പ് റിന്യൂ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ 6 മാസത്തിൽ ആ വണ്ടി പണിയണമെങ്കിൽ വണ്ടി പണിയാൻ കൊടുക്കുമ്പോൾ തന്നെ ഏകദേശം 1 മാസം പോകും. അപ്പോൾ അയാളുടെ കയ്യിലുള്ള 5 മാസമാണ്. ഈ 5 മാസത്തിൽ അയാൾ ഈ വണ്ടി പണിയാനുള്ള കാശ് മാത്രമേ ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എന്തോന്ന് തിന്നും, അയാൾ എങ്ങനെ ജീവിക്കും? ഇതൊന്നും മനസ്സിലാക്കാത്ത കുറേ ആൾക്കാരാണ് നമ്മളുടെ നാട് ഭരിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഈ പോളിസി എന്ന് പറയുന്നത് നമ്മളുടെ ഓട്ടോ സെക്ടറിനെ ഒരു രീതിയിൽ റിവൈവ് ചെയ്യത്തില്ല. അതാണ് സത്യാവസ്ഥ. ഈ പോളിസി എന്ന് പറയുന്നത് നാടിനെ പൊല്യൂഷനിൽ നിന്നെടുത്ത് പുറത്തോട്ട് മാറ്റാൻ പറ്റില്ല. ഇപ്പോൾ കൊറോണ ആയി ലോക്ക്ഡൗൺ ആയ സമയത്ത് ഏകദേശം ആ ഒരു 1.5 മാസം ഒരൊറ്റ പ്ലെയിൻ പറന്നിട്ടില്ല. പണ്ട് 9/11 സംഭവിച്ചപ്പം US അന്ന് ഒരു ദിവസം പ്ലെയിൻസ് പറക്കാത്തതുകൊണ്ട് ഭൂലോകത്തിൻ്റെ ടെമ്പറേച്ചർ കുറഞ്ഞത് 1 ഡിഗ്രിയാണ്. ഇത്രയും മാസങ്ങൾ വാഹനങ്ങളില്ലാതെ പ്ലെയിൻസ് പറക്കാത്ത സമയമായപ്പം എന്താ പൊല്യൂഷൻ കുറഞ്ഞു കാണത്തില്ലേ? അപ്പം ഇതൊക്കെ ശുദ്ധം മണ്ടത്തരമാണ്. ഒന്നാമത്തെ കാര്യം ഈ നമ്മൾ ഇത് കാരണം ഇത് ചെയ്യുന്നത് ഇതൊക്കെ കൊറോണയിന് മുമ്പേ കൊണ്ടുവന്ന പോളിസിയാണ്. ഈ സമയത്ത് നമ്മൾ ഈ ഒരു സാഹചര്യത്തിൽ ജീവിതത്തിൽ ആരും കാണാത്ത കുറേ കാര്യങ്ങളാണ് ആൾക്കാർ കണ്ടും അനുഭവിച്ചും പോകുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് അതനുസരിച്ച് വേണം എല്ലാം പോളിസിയും ഗവൺമെൻറ് ഡിസൈൻ ചെയ്യാൻ, അതനുസരിച്ച് വേണം ഗവൺമെൻറ് തീരുമാനങ്ങൾ എടുക്കാൻ. അല്ലാതെ 6 മാസം മുമ്പേ കൊറോണ കാലത്തിന് മുമ്പേ ഉണ്ടാക്കിയ നിയമങ്ങളല്ല ഇപ്പോൾ കൊണ്ടുവന്ന് ഇതിനകത്ത് പ്രാബല്യത്തിൽ കൊണ്ടുവരേണ്ടത്. അപ്പം എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ ഇതാണ് ഈ പോളിസി കുറച്ച് ആൾക്കാർ പ്രചരിപ്പിക്കുന്ന തെറ്റുകളും പിന്നെ അത് കഴിഞ്ഞിട്ട് ഉണ്ടായിരുന്ന കുറേ ന്യൂസ് ചാനലിൽ നിന്നുള്ള കുറേ അറിവും വെച്ചിട്ട് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കിയത്. അപ്പം ഇതിനകത്ത് ചിലപ്പോൾ ഞാൻ ഒരുപാട് തെറ്റുകൾ പറഞ്ഞിട്ടുണ്ടാകും, അത് നിങ്ങൾക്ക് പോയിൻ്റ് ഔട്ട് ചെയ്യാം, കോമൻസ് ആയിട്ട് പോയിൻ്റ് ഔട്ട് ചെയ്യാം. ചിലപ്പോൾ ഞാൻ ഇതിനകത്ത് ഒരുപാട് ശരിയായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും, അത് നിങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ ഇതിനകത്ത് ഇപ്പോൾ ആൾക്കാർ ഭീതി പരത്തുന്നതിൻ്റെ കൂട്ടത്തിൽ കൂടി നിങ്ങളും ടെൻഷൻ അടിച്ച് നിങ്ങളുടെ വണ്ടി കൊടുക്കരുത്. മനസ്സിലായി? അതിനുവേണ്ടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അല്ലാതെ എനിക്ക് എൻ്റെ വണ്ടി നാളെ റോട്ടിലെടുത്തുകൊണ്ട് ഇറങ്ങാൻ പറ്റില്ല എന്നുള്ള വിഷമം കൊണ്ടല്ല. അതിപ്പം എനിക്ക് ഞാൻ എൻ്റെ വണ്ടികൾ ഓടിക്കുന്നത് വളരെ കുറവാണ്. കൂടിപ്പോയാൽ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് ജംഗ്ഷൻ വരെ പോയി പാൽ വാങ്ങിച്ച് തിരിച്ചു വരലാണ് കൂടുതലും എൻ്റെ ബൈക്സിൽ. അപ്പം അത് എനിക്ക് നഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ബൈക്ക് ഞാൻ എടുത്ത് എൻ്റെ ഓരോ റൂംസിൽ കൊണ്ടുപോയി നല്ല പുഷ്പം പോലെ ഇതിനെ വയ്ക്കും. അത്രയേ ഉള്ളൂ, എനിക്ക് വേറെ ഒന്നും അതിനകത്ത് ചെയ്യാനില്ല. അതാണ് നമുക്ക് ഈ
വാഹന പ്രേമികൾക്കും വണ്ടി പ്രാന്തന്മാർക്കുമുള്ള വണ്ടിയോടുള്ള കണക്ഷൻ അത് ആർക്കും മനസ്സിലാക്കാനും പറ്റില്ല, അത് നമ്മളുടെ കയ്യിൽ നിന്ന് ആർക്കും പറിച്ചെടുത്തുകൊണ്ട് പോകാനും പറ്റില്ല. അപ്പം അത് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ കോമൻസിൽ കമൻ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ വെച്ച് കാണാം. ശരി.